ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇപ്പോൾ തുണികളിലെ വിയർപ്പ് നാറ്റം മാറാൻ കുറച്ച് ഉപ്പ് ചേർത്ത വെള്ളത്തിൽ നമ്മുടെ ഡ്രസ്സ് ഒന്ന് കഴുകിയെടുത്താൽ മതി. നമ്മൾ ടവലുകളൊക്കെ കഴുകുമ്പോൾ ഉപ്പ് വെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് മുക്കി വെച്ച ശേഷം കഴുകിയെടുത്താൽ നല്ല വൃത്തിയായി കിട്ടും. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ലേസ് കർട്ടനുകളൊക്കെ ആദ്യമായിട്ട് നമ്മൾ അലക്കിയെടുക്കുമ്പോൾ ഒരു രാത്രി മുഴുവൻ ഉപ്പ് ചേർത്ത വെള്ളത്തിൽ നിന്ന് മുക്കി വെച്ചതിന് ശേഷം കഴുകിയെടുത്താൽ മതി. തുണികളുടെ നിറം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഉപ്പ് ചേർത്ത വെള്ളത്തിലും പിന്നീട് സോപ്പ് വെള്ളത്തിലിട്ടൊന്ന് തിരുമിയെടുത്ത ശേഷം പിന്നെ വിനാഗിരി ചേർത്ത വെള്ളത്തിലൊന്ന് മുക്കിയെടുത്ത് പിഴിഞ്ഞെടുത്താൽ മതി. കമ്പിളിപ്പതുപ്പുകളൊക്കെ നമ്മൾ അലക്കി ഉണക്കാനിടുമ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം അയലിട്ട് തന്നെ നമ്മൾ ചെറിയൊരു വടി കൊണ്ടൊന്ന് പതിയെ തട്ടി കൊടുത്താൽ അത് കൂടുതൽ സോഫ്റ്റായി വരും. ഡ്രസ്സിലെ വിയർപ്പ് നാറ്റം മാറാനായി അത് മുക്കി വയ്ക്കുന്ന വെള്ളത്തിൽ 3 ആസ്പിരിൻ ഗുളികകൾ കൂടി ഇടുക. വാഷിംഗ് മെഷീനിൽ നമ്മൾ ഡ്രസ്സ് കഴുകാനിടുമ്പോൾ അത് കളറിൻ്റെ ഇതനുസരിച്ച് നമ്മൾ തരം തിരിച്ചിടണം. കടം നിറം, ഇളനിറം, വെളുത്ത നിറം, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിറം മാറി പിടിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. ഡ്രസ്സിലെ കറ കളയാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഉപ്പ് തേച്ചിട്ട് പിന്നീട് അല്പം നാരങ്ങാ നീരും കൂടി ഒഴിച്ചൊന്ന് തിരുമിയെടുത്താൽ മതിയാകും. ഡ്രസ്സിൽ മഷിക്കറ വീണാൽ അത് പോകാൻ വേണ്ടി ഒരു തക്കാളി മുറിച്ച് തേച്ചാൽ മതിയാവും. ഡ്രസ്സിലൊക്കെ തീപ്പൊരി വീണ് കരിഞ്ഞ പാടൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി ഉള്ളിയോ സവാളയോ മുറിച്ച് തേച്ചാൽ ആ പാട് മാറിക്കിട്ടും. രക്തക്കറയുള്ള തുണി ആദ്യം ഉപ്പ് വെള്ളത്തിലും പിന്നീട് കുറച്ച് സോപ്പുപൊടി കലക്കിയ ചൂടുവെള്ളത്തിലും ഒന്ന് കഴുകിയെടുത്താൽ ആ രക്തക്കറിയൊക്കെ മാറിക്കിട്ടും. വാഴക്കറ തുണിയിൽ പുരണ്ടാൽ ആദ്യം ഉപ്പ് ചേർത്ത തണുത്ത വെള്ളത്തിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം പിന്നീട് ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്താൽ ആ കറിയൊക്കെ മാറിക്കിട്ടും. ഡ്രസ്സിലൊക്കെ ഇരുമ്പ് കറ പറ്റിക്കഴിഞ്ഞാൽ അത് പോകാൻ വേണ്ടി 1 മണിക്കൂർ തലേദിവസത്തെ കഞ്ഞിവെള്ളത്തിലൊന്ന് മുക്കി വെച്ച ശേഷം കഴുകിയെടുത്താൽ മതി. ഡ്രസ്സിൽ ലിപ്സ്റ്റിക്ക് പുരണ്ട പാട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഗ്ലിസറിൻ പുരട്ടി വെച്ചതിന് ശേഷം കഴുകിയെടുത്താൽ മതിയാകും. നമ്മുടെ ഡ്രസ്സിൽ എണ്ണയോ നെയ്യോ പറ്റിപ്പിടിച്ചാൽ ആ ഭാഗത്ത് അല്പം ടാൽക്കം പൗഡർ പുരട്ടി ബ്ലോട്ടിംഗ് പേപ്പർ അമർത്തി വെച്ചതിന് ശേഷം നല്ല ചൂടിൽ തേച്ചാൽ മതി. ഡ്രസ്സിലുള്ള എണ്ണപ്പാടൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ അല്പം വാഷിംഗ് സോഡ ചേർത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുത്താൽ അതൊക്കെ മാറിക്കിട്ടും. ഡ്രസ്സിൽ ഹെയർ ഡൈയുടെ കറയൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ തുണികൾ വെള്ളത്തിൽ വെച്ച് 2 മണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം കറയുള്ള ഭാഗത്ത് ചൂട് ഗ്ലിസറിനൊഴിച്ച് കഴുകിയെടുത്താൽ മതി. മഷി വീണ പാട് കളയാൻ അല്പം ബ്ലീച്ചിങ് പൗഡർ വെള്ളത്തിൽ കലക്കി ഒരു പഞ്ഞിയിൽ മുക്കി തുടച്ചെടുത്താൽ മതിയാവും.